നമുക്കിന്ന് മീൻ കിട്ടിയത് കുറച്ച് കുഞ്ഞമത്തിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇത് പറമ്പ് പോയിട്ട് നല്ല കുരുമുളക് കണ്ട് പറിച്ചു. അപ്പോൾ കുരുമുളക് അരച്ചിട്ടുള്ള മത്തി അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മീൻ നല്ല വൃത്തിയാക്കി കഴുകി വാരയൊക്കെ കണ്ട് ഇട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നേരെ പോയിട്ട് കുരുമുളക് എടുത്ത കുരുമുളകെല്ലാം ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞിടാൻ തുടങ്ങി. അതായത് കുരുമുളകിൽ നിന്ന് എടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും പിന്നെ നമ്മൾ കുറച്ചൊരു മല്ലിയില പിന്നെ നമ്മളെ സർവ്വസാധാരണമായ കറിവേപ്പില ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് അതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നേരെ കണ്ട് പോയിട്ട് മിക്സിയിൽ ഇട്ടിട്ട് മിക്സി ഓണാക്കി മിക്സി അടിച്ചതിന് ശേഷം മസാല തൈമിലാണ്ട് തേച്ചതിന് ശേഷം നമ്മളെ ഫ്രൈ പാൻ കണ്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ കണ്ട് ഒഴിച്ചിട്ട് നേരെ നമ്മളെ മീനങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നല്ല കിടിലം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല കുഞ്ഞമത്തിയും കുരുമുളക് അരച്ചതും സൂപ്പർ ടേസ്റ്റാണ് മക്കളെ, നോക്കിക്കോളി. താങ്ക് യു.